தட்டத்தின் மறையத்தே பெண்ணே நின் கண்ணில் என்னே நான் கண்டே தட்டத்தின் மறையத்தே பெண்ணே நின் கண்ணில் என்னே நான் கண்டே മലപ്പുറത്തിൻ്റെ കൗമാര കലാകാഴ്ചകൾക്കൊപ്പം മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുകയാണ് ഇവിടെയുള്ള തട്ടമിട്ട സുന്ദരികൾ. ഏത് കഠിന ഹൃദയത്തെയും പ്രണയാർദ്രമാക്കുന്ന, പ്രണയം മനസ്സിലുള്ള ഏതൊരുവിനെയും കവിതയെഴുതാൻ പ്രേരിപ്പിക്കുന്ന മൊഞ്ചത്തിക്കുട്ടികൾ മലപ്പുറത്തിൻ്റെ നന്മ നിറഞ്ഞ കാഴ്ചയാകുകയാണ്. കറുത്ത പർദ്ദയ്ക്കും കസവ് തട്ടത്തിനും ഇത്രയേറെ മനോഹാരിതയുണ്ടെന്ന് മലപ്പുറം കാണിച്ചു തരുന്നു. മൈലാഞ്ചി മൊഞ്ചുള്ള കാഴ്ചകൾക്കൊപ്പം സുറുമയെഴുതിയ മിഴികളുടെ തിളക്കം പകരുന്ന അനുഭൂതി കലോത്സവ നഗരി ഏറ്റുവാങ്ങുകയാണ്. വിനീത് ശ്രീനിവാസിൻ്റെ തട്ടത്തിൻ മറയത്തെന്ന സിനിമയിലെ പാട്ടും ഡയലോഗുമെല്ലാം മനസ്സിൽ കൊണ്ടുവരുന്ന അന്തരീക്ഷം ഈ കാഴ്ചകൾ പകരുന്നുണ്ട്. സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. ആസക്തി നിറഞ്ഞ കാമക്കണ്ണുകൾ നമുക്കിവിടെ ഊരിയെറിയാം. സ്ത്രീ ഇരയാകാനുള്ളതാണെന്ന ചിന്തകളും നമുക്കിവിടെ ഉപേക്ഷിക്കാം. പകരം അമ്മയായും സോദരിയായും കൂട്ടുകാരിയായും കാമുകിയായും സഹയാത്രികയായും സ്ത്രീയെയും പെൺകുട്ടികളെയും നോക്കിക്കാണാനുള്ള മനസ്സ് ധരിക്കാം. കലയുടെ കസവ് തട്ടമിട്ട ഈ അന്തരീക്ഷം മൊഞ്ചത്തിക്കുട്ടികളുടെ സൗന്ദര്യത്തിനു മുന്നിൽ ശിരസ് നമിക്കാൻ പ്രേരിപ്പിക്കുമ്പോഴും അത്തരം വികാരത്തിന് കലർപ്പില്ലാത്ത നിർമ്മലമായ പ്രണയത്തിൻ്റെ ആർദ്രഭാവമാണുള്ളത്. അച്ചി കുട്ടികളുടെ മൊഞ്ചൊന്നും പോയി പോവൂല. എടാ, കാണാൻ ഭംഗിയില്ലാത്ത തട്ടോട്ട പെണ്ണിനെ ഇനി തലശ്ശേരി കണ്ടിനാ. ഇങ്ങ് വള്ളത്തോൾ നഗറിലും അങ്ങ് ഡൽഹിയിലും സംഭവിച്ച ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കലർപ്പില്ലാത്ത സൗഹൃദത്തിൻ്റെയും മാന്യമായ ഇടപഴകലിൻ്റെയും പുതു സംസ്കാരം ഈ കലാകൂട്ടായ്മകൾക്ക് പങ്കുവയ്ക്കാനാകുന്നുണ്ട്. അതിനിയും കഴിയട്ടെ. മനസ്സിൻ്റെ മൃദുല വികാരങ്ങളെ ദീപ്തമാക്കുന്ന തട്ടമിട്ട സുന്ദരികളെ, നിങ്ങൾക്ക് നല്ല നമസ്കാരം. പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരക്കാറ്റുണ്ട്. അത് അവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു.